ഹലോ, ഗുഡ് മോർണിംഗ് എവരി വൺ. അപ്പോൾ രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റു. പിന്നെ ഇന്നത്തെ ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് കാണിക്കാൻ നിങ്ങളെ കാണിക്കാൻ നേരത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഡ്യൂട്ടിയുള്ളൊരു ദിവസമാണ്. ഉച്ചയ്ക്കത്തെ ഡ്യൂട്ടിയിലാണ് ഞങ്ങൾ കയറുന്നത്. അപ്പോൾ രാവിലത്തെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ദേ ജനലൊക്കെ അടച്ചിട്ടേക്കാണ്. അപ്പം ദേ ഇവിടെ ഇതുപോലത്തെ ഇതിലാണ് ജനൽ ഓപ്പൺ ചെയ്യുന്നത്. മരിച്ചു കഴിഞ്ഞാൽ ജനൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ലൊരു വെതറാണ് കാണുക. ഇത് എൻ്റെ മുറിയിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോഴത്തേനുള്ള വ്യൂ ആണ്. ഓപ്പൺ രാവിലെ ക്യാമറ പിടിച്ച് ചേച്ചി വന്നെങ്കിലും എന്നിട്ട് വാ. അപ്പം ഞാൻ ക്യാപ്പിച്ചിനെ കുടിക്കാനുള്ള പ്ലാന്. സാവന ഇത് ചോക്കോസാ? ആ, നമ്മുടെ നാട്ടിൽ ചോക്കോസ് എന്ന് പറയും. ഇവിടെ നൗഗറ്റ് ബിറ്റ്സ്. ഇവിടെ ഉള്ള കണ്ണിമത്തങ്ങ കഴിക്കാനുള്ള പ്ലാനാണ്. കുമ്മട്ടിക്കണ്ണിമത്തങ്ങ. ഞങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങൾക്ക് ഇവിടെ അടിയാ പറഞ്ഞത്. പ്രത്യേകിച്ച് ഓരോ സാധനങ്ങളുടെ പേര് പറയുന്നത് എറണാകുളത്ത് തൊട്ട് കളിക്കണ്ട, കോട്ടയത്ത് നിന്നാ മതി വേണമെങ്കിൽ അങ്ങാട് ഇങ്ങാട്. അപ്പൊ ഞാൻ നേരെ തിരിച്ചു പറയും, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇങ്ങാടെന്ന് വിളിച്ച ഇങ്ങാട് ഇങ്ങാട് അങ്ങാടൊന്നുമില്ല ഇങ്ങാട്. മിക്കവാറും ഭാഷയുടെ കാര്യമാണ് ഞങ്ങൾ അനുഭവിക്കാറ്. പക്ഷെ ജർമ്മൻ്റെ ആയിട്ട് ഞങ്ങൾ ഒറ്റക്കെട്ടാ. അറിയാത്തോടെ ഞങ്ങൾ ഒറ്റക്കെട്ടാ. അറിയാത്ത ഈ പറഞ്ഞ നാട്ടിലല്ലേ കുറച്ച് നാൾ ജീവിച്ചുകൊണ്ടിരുന്നത്? ഓൺലി ടു മന്ത്സ്. വേണ്ടത് വേണ്ടതിന് പിറകിൽ തിന്നുന്നു. ഓൺലി വൺ ഇയർ. വേണ്ടത് വേണ്ടതിന് പിറകിൽ തിന്നുന്നു. ഈ പൊടി ഈ കപ്പിലെടുത്തിടും. ഈ പൊടി ഈ കപ്പിലിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിളക്കുന്നാണ് ഇവിടുത്തെ ക്യാപ്പിച്ചിനോ. അതാണ് ഇവളുടെ ക്യാപ്പിച്ചിനോ. നോക്കി ഇവിടെ ക്യാപ്പിച്ചിനോ നെയ്തിട്ടില്ലേ? അതാ ആർക്കും പറ്റൂടി ഇങ്ങനത്തെ ക്യാപ്പിച്ചിനോ ഉണ്ടാക്കേ. ഇതാണ് നമ്മുടെ ക്യാപ്പിച്ചിനോ. അപ്പുറ പൊടിയുടെ കുക്കറി ക്ലാസ്സിലായിരുന്നു. അതെ അതെ. പഞ്ചസാര ഇടാം. ലേശ് പഞ്ചസാര ഇട്ടു. ഇരുപത്തിനാല് മണിക്കൂർ എന്താ പറയുന്നേ? എനിക്ക് തന്നെ പേടിയുണ്ട് സാവനെ. എനിക്ക് ഡയബറ്റീസ് ഉണ്ടോന്ന്. അതെ, പക്ഷെ ക്യാപ്പിച്ചിനെ കാണുന്നുണ്ടല്ലോ. ഹെൽത്ത് കോൺഷ്യസാ. ഇനി നമുക്ക് നല്ല പശു പരിചയം കൊടുക്കും. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഹലോ, ഞാനിപ്പോൾ വർക്കിന് ഇറങ്ങിയതാ. അതായത് ഇവിടെ ഇപ്പോൾ ഒന്നരയായി. എനിക്ക് രണ്ട് മണിക്ക് വർക്കിന് കയറണം. അപ്പോൾ അരമണിക്കൂർ മുന്നേ ഞാൻ ഇറങ്ങി. കാരണം 20 മിനിറ്റോളം ഞങ്ങൾക്ക് നടക്കാനുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് 20 മിനിറ്റത്തെ ഗ്യാപ്പുണ്ട്. പിന്നെ ഞങ്ങളവിടെ കയറുന്നതിന് മുന്നേ പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്ത് സമയം വെച്ചിട്ടാണ് ഞങ്ങളുടെ ടൈമൊക്കെ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്തിട്ട് വേണം കയറാനായിട്ട്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ഞാൻ ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട്. എനിക്ക് കുറച്ച് ടൈം വർക്ക് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട്. ഇവിടെ ഇരുട്ടത്തില്ല. ഇരുട്ടത്തിന് ഭയങ്കര ലേറ്റായിട്ടാണ്. അതായത് ഇപ്പോൾ ഇനിയിപ്പോൾ സമ്മറിൻ്റെയും സ്പ്രിങ്ങിൻ്റെയും ഇങ്ങനെ ടൈം ആയതുകൊണ്ട് ഇരുട്ടുന്ന ഭയങ്കര ലേറ്റായിട്ടാണ്. ഇപ്പോൾ ഒരു 10 മണിയൊക്കെ ആയാലും 10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മുടെ നാട്ടിലേക്ക് ഒരു 6 മണിയുടെയൊക്കെ ഒരു ഇത് വരുന്നത്. പെട്ടെന്നൊന്നും ഇരുട്ടത്തില്ല, ലേറ്റാവും. പിന്നെ ഇപ്പോൾ
ചെറിയ തണുപ്പ് നല്ല കാറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജാക്കറ്റ് ഇടാൻ വേണ്ടി ഇപ്പോൾ ചെറുതായിട്ട് ഇതേ മഴ ചാറുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റൊക്കെ വെച്ച് ജാക്കറ്റ് ഇടണോ വേണ്ടയോ, ജാക്കറ്റ് ഇല്ലാതെ പുറത്തു പോകാൻ പറ്റുമോ, എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേലാത്തൊരു അവസ്ഥയാണ്. കാര്യം രാവിലെ കുറച്ചൊരു നല്ല സണ്ണൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് മഴക്കാറ് വന്ന്, ഇപ്പം എന്തേ മഴ ചാറുന്നു. അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് മഴ ചാറാൻ വേണ്ടിയിട്ടുണ്ട്. ജാക്കറ്റ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ജാക്കറ്റൊക്കെ ഇട്ട് ഇനി വീട്ടിലോട്ട് ഒരു 10-15 മിനിറ്റ് കൂടി ഇനി നടക്കാറുണ്ട്. ഇപ്പം നന്നായിട്ട് മഴ ചാറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെയ്യ ജാക്കറ്റൊക്കെ എടുത്തിട്ടു, ഇന്നെന്തോ മഴക്കാറ് കണ്ടപ്പോഴത്തേക്ക് ജാക്കറ്റ് എടുക്കാൻ തന്നെ അതുകൊണ്ട് ഇട്ടു. രാവിലെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് പെട്ടെന്ന് മഴക്കാറും ആ ഒരു ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ജാക്കറ്റ് ശരിക്കും പറഞ്ഞാൽ വിൻ്ററിൻ്റെ ടൈമിൽ യൂസ് ചെയ്യുന്നതാണ്, സ്നോ ഒക്കെ ഉള്ളപ്പം യൂസ് ചെയ്യുന്ന ടൈപ്പ് ജാക്കറ്റാണ്. പിന്നെ ഇപ്പോൾ സമ്മറിൻ്റെ ഒക്കെ ടൈം ആകുമ്പോൾ സമ്മറിന്ന് പറഞ്ഞാലും ഇടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്നുണ്ട്, റിങ് കോട്ടോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം. ഇവിടെ ഞങ്ങളുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലാണ് ഞങ്ങൾക്കുള്ള പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഡോർ ഇപ്പോഴും പുറത്തു നിന്ന് അടച്ചിട്ടേക്ക് വേണ്ടി, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ കീസ് ഉണ്ടാവും, ആ കീ വെച്ചിട്ട് മാത്രം നമുക്ക് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ വീട് ഏകദേശം മുകളിലത്തെ ഇതിലാണ്. ഇവിടെയൊക്കെ ഏകദേശം ഞങ്ങളുടെ വീട്ടിൽ ഒരു 8 ഫാമിലീസുകളോ താമസിക്കുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പ് കുറിപ്പ് കൊടുത്തിരിക്കുന്നത് ഇവരുടെ ഏറ്റവും ഉള്ള താമസിക്കുന്നത് ഏറ്റവും ഉള്ള ഒരു സ്റ്റെപ്പോടെ പിന്നെ ഞങ്ങൾ ഇവിടുത്തെ. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ദിവസത്തെ ഒരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ, അതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.